പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. ഞാൻ മഹേഷ് പടനിലം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒളോപ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ബോട്ട് സർവീസും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബ്ലൂ മൂൺ ബോട്ട് ക്ലബിൻ്റെ പ്രതിനിധികൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമുക്ക് അവരോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമുക്ക് ഇവരോട് ചോദിക്കുക, പിന്നെ ഇവിടുത്തെ ബോട്ട് സർവീസ് നിങ്ങൾ ഏത് ടൈമിനാണ് ഇവിടെ കൊടുക്കുന്നത്? ഞങ്ങൾ 9 മണി തൊട്ടാണ് സ്റ്റാർട്ടിങ്. 9 മണി തൊട്ട് 6 മണി വരെ ബോട്ട് യാത്രയാണ്. 6 മണി തൊട്ട് 9 മണി വരെ സ്റ്റേ ആണ്. അതായത് പുഴേനെ നടുക്ക് നിർത്തിയിടും. അപ്പം ഇതിൽ നിങ്ങൾ എത്ര ദൂരം പോകുന്നുണ്ട് ഈ ബോട്ട് സർവീസ്? ദൂരം എന്ന് പറഞ്ഞാൽ മണിക്കൂറാണ് യാത്രേൻ്റെ. 1 മണിക്കൂർ 2 മണിക്കൂർ പാക്കേജ് പോലെയാണ്. അതിനനുസരിച്ച് പുഴയെ കൂടി ഇങ്ങനെ പോവാണ്. അത് ശരി. അപ്പോൾ അതിൽ നിങ്ങൾ ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഫുഡുണ്ട്. 3 മണിക്കൂർ 5 മണിക്കൂർ പാക്കേജിലാണ് ഫുഡുള്ളത്. പിന്നെ ഈ ബോട്ടിൽ എന്തൊക്കെ പിന്നെ സർവീസുകളാണ് നമ്മൾ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നത്? ബോട്ടിൽ DJ സെറ്റിങ്സ് ആണ്. DJ സൗണ്ടും DJ ലൈറ്റിൻ്റെയും സെറ്റിങ്സ് ആണ് കാര്യമായിട്ട്. പിന്നെ ഒരു ചെറിയ ബാത്റൂം ഉണ്ട്. പിന്നെ 70 ആൾ യാത്ര ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. 70 ആൾക്ക് യാത്ര ചെയ്യാം. പിന്നെ ഇരുന്നിട്ടാണോ? 70 ആൾക്ക് 70 ആൾക്ക് യാത്ര ചെയ്യാം. അപ്പം പിന്നെ സവീഷ് ചേട്ടാ, നമ്മൾ ഇതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾ? ഫുഡ് ഞങ്ങൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ച് ഉണ്ട്, ഈവനിങ് സ്നാക്സ് ഉണ്ട്. അത് നമ്മൾ തൽക്കാലം നമ്മൾ ബോട്ടിൽ നമ്മളിപ്പോൾ അലൗ ചെയ്യുന്നില്ല. ഞങ്ങൾ ക്ലബ്ബിൽ ഞങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മൾ ജെട്ടി കയറിയിട്ട് നമ്മൾ പിന്നെ ഇവിടെ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അത് എല്ലാ സമയങ്ങളിപ്പോൾ ഒരു പാക്കേജ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാ സമയവും ഇവിടെ വന്നിട്ട് ഫുഡിനുള്ള അറേഞ്ച്മെന്റ്? രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബോട്ട് കയറാം. പിന്നെ നമ്മൾ തിരിച്ച് ഇവിടെ വന്നിട്ട് നമ്മൾ ഫുഡ് കൊടുക്കും. അപ്പോൾ വൈകുന്നേരത്താണെങ്കിലും വൈകിട്ട് അവർ പോകുന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊടുക്കും. 3 മണിക്ക് വീണ്ടും 5 മണി പാക്കേജ്. ഓക്കെ. ഇതിപ്പോൾ നമ്മളൊരു പാക്കേജ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ 70 ആളല്ലേ പറഞ്ഞത്? ഇത് പിന്നെ എല്ലാ സമയവും ഇപ്പോൾ 70 ആൾ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ നിങ്ങളൊരു പാക്കേജ് ആക്കിയിട്ട് കൊടുക്കുന്ന ആളുകൾക്ക്? നമുക്ക് അത് 1 മണിക്കൂർ 2 മണിക്കൂർ 3 മണിക്കൂർ 5 മണിക്കൂർ 3 മണിക്കൂർ 5 മണിക്കൂർ വിത്ത് ഫുഡ് പാക്കേജ് ഉണ്ട്. അല്ലാതെ വെച്ചാൽ മിനിമം നമ്മൾ 15 പേരെ നമ്മൾ പറയുന്നത്. അതിൽ 1500 രൂപ 1 മണിക്കൂർ റൈഡ് ചെയ്യാൻ. 1 മണിക്കൂറിന് 1500 രൂപ. അത് 15 ആളുണ്ടാവും. മിനിമം 15 ആൾ വേണം. പെർ ഹെഡ് 100. പിന്നെ എക്സ്ട്രാ പെർ ഹെഡ് 100 വെച്ച് ചാർജ് ചെയ്യും. ഓക്കെ. അങ്ങനെ ഹെഡിന് 100 വെച്ചിട്ടല്ലേ? നിങ്ങളിപ്പോൾ ഈ 15 ആളെ പാക്കേജ് പറഞ്ഞല്ലോ. അപ്പോൾ അത് എല്ലാ സമയം ഉണ്ടായിക്കൊള്ളാം. ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ പിന്നെ എന്താണ് അതിനൊരു ചാർജ് നിങ്ങൾ ചെയ്യുന്നത്? നമ്മൾ ശരിക്കും മിനിമം ചാർജ് എന്ന് പറഞ്ഞാൽ 1500 ആണ്. പക്ഷേ നമ്മൾ ഒരു 4-5 ആളൊക്കെ വരികയാണെങ്കിൽ അവർ ഒരു 1000 റുപ്പീസ് തരാൻ റെഡിയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. കാരണം അധികം ആൾ അങ്ങനെ വന്ന് പോകുന്നുണ്ട്. കാരണം അവർക്ക് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് അവർക്ക് വേറെ കയറാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ അത് ഈ എല്ലാ ഫെസിലിറ്റി നമ്മൾ വർക്കിംഗ് ഡേയ്സ് മാത്രമേ കൊടുക്കുള്ളൂ. സാറ്റർഡേ സൺഡേ നമ്മൾ കൊടുക്കില്ല. കാരണം അന്ന് എപ്പോഴും ഇങ്ങനെ ആൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രൈവറ്റായിട്ട് സ്വന്തമായിട്ട് പ്രൈവസിക്ക് വേണ്ടി ആ ദിവസം കൊടുക്കില്ല. കൂടെ ആളെന്തായാലും കയറും. എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ ഒരു 1 അവർ വേണമെങ്കിൽ ഈ പൈസ പറഞ്ഞാൽ അവർ കിട്ടും. അപ്പം ചിലപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ ഒരു 5 ആൾ വരെ വെയിറ്റ് ചെയ്യാൻ കാത്തേക്കാണെങ്കിൽ ഷുവർ അവർക്ക് പെർ ഹെഡ് 100 റുപ്പീസ് കൊടുത്താൽ മതി. അപ്പം ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾ ശനിയും ഞായറും അല്ലാത്ത ദിവസങ്ങളിൽ വരാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ നമ്മൾ ആളുകൾ ഇങ്ങോട്ട് വരുമ്പം അവർക്ക് നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് ഒരു ലൊക്കേഷൻ ഇവിടേക്ക് വരാനുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കാം? ലൊക്കേഷൻ ശരിക്കും മറ്റേ ഗൂഗിൾ മാപ്പിലുണ്ട്. അത് കൂടാണ്ട് ശരിക്കും യാത്ര തന്നെ കോഴിക്കോട്ട് നിന്ന് വരികയാണെങ്കിൽ വേങ്ങേരിയിൽ നിന്ന് റൈറ്റ് വേങ്ങേരിയിൽ നിന്ന് കോഴിക്കോട്ട് നിന്ന് വരികയാണെങ്കിൽ വേങ്ങേരിയിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്താൽ കക്കോടി ബസാറെത്തും. കക്കോടി ടു ചെലപ്പുറം ടു ഒളോപ്പാറ. ഇത് കക്കോടിയിൽ നിന്ന് വരികയാണ്. ഇനി ബാലുശ്ശേരി ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ 76 നേരെ ഒളോപ്പാറ. 76 ലെഫ്റ്റ് 76 ലെഫ്റ്റ് വന്നാൽ ഒളോപ്പാറയ്ക്ക് റൂട്ടാണ്. 76 റൈറ്റ് ബാലുശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ. കോഴിക്കോട് നിന്ന് വരുമ്പോൾ കക്കോടിയിൽ നിന്ന് ലെഫ്റ്റ്. അതായത് കക്കോടി ബസാറിൽ നിന്ന് ലെഫ്റ്റിൽ വന്നാൽ ചെലപ്പുറം റോഡ്. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് ഒളോപ്പാറ. നൈറ്റിലെ പാക്കേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നൈറ്റ് പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് 6:30-ക്കാണ്. 6 വരെ നമ്മൾ 6 മുതൽ 6 വരെ തുടങ്ങും. 9:30 വരെ കൊടുക്കും. അപ്പോൾ അതിൽ 3 മണിക്കൂർ നിങ്ങൾക്ക് 1 മണിക്കൂർ എടുക്കാം, 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ എടുക്കാം. അതിൽ നിങ്ങൾക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ പിന്നെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ നടത്താം. പിന്നെ അതിൽ നമുക്ക് ഈ ഫുഡ് അതിൽ അലവ് ചെയ്യില്ല. പക്ഷേ കേക്ക് കട്ടിങ് ചെറിയ സ്നാക്സ് ഒക്കെ സമ്മതിക്കും. ഒരു പെർ ഹവറാണ് അവർ റെൻ്റാണ്. അത് ആളെ നമ്പർ വെച്ചിട്ട് 10 ആൾ 20 ആൾ അതിന് ചെറിയ റെൻ്റ് ഉണ്ട്. ചെറിയ പൈസയിൽ കടന്ന് ഓടുന്ന അത്ര പൈസ വരില്ല. കാരണം ഇത് റൈഡ് ചെയ്യില്ല, പുറത്തേക്ക് സ്റ്റേ ചെയ്യും. കുറച്ച് പോയി ജെട്ടിന്ന് കുറച്ച് നീട്ടി അപ്പുറത്തെ ഒരു സ്ഥലത്ത് നിർത്തും. അവിടെ നിന്നാണ് അപ്പോൾ രാത്രി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബോട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുറച്ച് നിർത്തിയിട്ടിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് നല്ല ലൈറ്റൊക്കെ നല്ല ഫുൾ കളർഫുൾ ആണ്. നല്ല ഭയങ്കര സൗണ്ടൊക്കെയാണ്. നമുക്ക് ഡാൻസ് കളിക്കാം. പിന്നെ മൈക്കും കാര്യമെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് പാട്ട് പാടാൻ എല്ലാം ചെയ്യാം. ഡാൻസ് കളിക്കാൻ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഓക്കെ. അപ്പോൾ നമുക്ക് അതിൽ വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കമ്പനി ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഒരു മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ സാധാരണ ജസ്റ്റ് ഒരു സംഘത്തിന് മീറ്റിംഗ് ഒക്കെ അറേഞ്ചായിരിക്കും. അപ്പോൾ ജസ്റ്റ് അവിടെ കൂടുന്ന സമയത്ത് ആരെങ്കിലും ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും അവിടെ. ഓക്കെ. അങ്ങനെ വളരെ നല്ലൊരു ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പകലും ഇതേപോലെ നമ്മൾ രാവിലത്തെ തന്നെ ഓരോ മീറ്റിംഗ് ഒക്കെ ഇപ്പോൾ നടന്നിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ 55 ആളൊക്കെ വരും ചില സമയത്ത്. അപ്പം അവർക്ക് ആ മീറ്റിങ്ങിന് നമ്മൾ എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കും. രാവിലെ വന്ന് കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അതേമാതിരി ഫുഡെല്ലാം ചെയ്ത് കൊടുത്താൽ അവരെ മീറ്റിംഗ് അതിലൂടെ കഴിയും. അപ്പോൾ എല്ലാം വലിയ ഹാപ്പിയാണ് ഇത് കഴിഞ്ഞ ആൾക്കാരൊക്കെ. വിദ്യാർത്ഥികൾക്ക് പറഞ്ഞാൽ LP UP സ്കൂൾ കുട്ടികൾക്ക് അവർക്ക് ഞങ്ങൾ 75 റുപ്പീസാണ് പെർ ഹെഡ് വാങ്ങിക്കുന്നത്. അവർക്ക് ഫുഡ് അടക്കം പെർ ഹെഡ് 200 രൂപ. പിന്നെ ടീച്ചേഴ്സിന് ഫ്രീ ആയിട്ട്, സാധാരണ നമ്മൾ ചെയ്യല്ലോ ടീച്ചേഴ്സിന് ഫ്രീ ആയിട്ട്, പക്ഷേ ഫുഡിൻ്റെ പൈസ ടീച്ചേഴ്സിനോട് വാങ്ങിക്കും. ഫുഡ് എല്ലാവരും കഴിക്കുന്നതാണല്ലോ. വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് വിദ്യാർത്ഥികൾക്ക് 1 മണിക്കൂറിന് 75 രൂപ, 2 മണിക്കൂറാണ് 150, അങ്ങനെയാണ്. ഫുഡ് അടക്കമാണെങ്കിൽ 200 രൂപ അവർക്ക് വിദ്യാർത്ഥികൾക്ക്. വിദ്യാർത്ഥികൾക്ക് ഒരു പ്രത്യേക പിന്നെ ഇങ്ങനെ പാലിയേറ്റീവ് കെയർ അങ്ങനെയുള്ള അസുഖം അങ്ങനെ വരുന്ന ടീമാണെങ്കിൽ അവർക്ക് ഒരു കൺസെഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അസുഖം അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഞങ്ങൾ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. റേറ്റിലും ചെറിയ കൺസെഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അസുഖം ബാധിച്ച ഒരു ടീം ഒന്നായി കാണാൻ വേണ്ടി വരിക, അല്ലെങ്കിൽ 10-20 ആൾ വരികയാണെങ്കിൽ അവർക്ക് ഞങ്ങൾ എല്ലാ ഫുഡും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. എന്തായാലും നല്ല മാതൃകാപരമായ നല്ല കാര്യമാണ് ചെയ്യാൻ. സന്തോഷം. പ്രധാനമാണല്ലോ അസുഖം ബാധിച്ചവർക്ക് കുട്ടികളും അവർക്കും ഒരു അവസരം കൊടുക്കുക, സന്തോഷിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളോടൊപ്പം തന്നെ നിൽക്കാനുള്ള ഒരു അവസരം അവർക്കുണ്ടായി. അവരിങ്ങനെ ഒരു ബാച്ച് വന്ന് പോയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. എൻ്റെ പോലെ പേഷ്യൻസ് ഡയാലിസിസ് പേഷ്യൻസ് പോയിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് 35 പേരുണ്ട്. അവർ യാത്ര പോയതാണ്. അവരൊക്കെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്കും രാവിലെയും വൈകിട്ടും ഫുഡ് ഫ്രീ ആണ്. ഇന്നും ഇതുപോലെ ഇവിടുന്ന് ഡയാലിസിസ് പേഷ്യൻ്റ് പോയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. കാരണം അവർ ഇതിൻ്റെ ഫുഡ് ഒക്കെ ഫ്രീ ആയിട്ടാണ് അവർ ചെയ്ത് കൊടുത്തത്. എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. എന്തായാലും അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെയും ചേർത്ത് പിടിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നമുക്ക് ഇവർ ഒരു ഫോട്ടോ എടുക്കുക, ഇപ്പോൾ നമ്മൾ സെൽഫികളൊക്കെ എടുക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊരു പ്രത്യേകമായിട്ടൊരു സജ്ജീകരണം ഇവിടെ ചെയ്തിട്ടുണ്ട്, ഒരു കണ്ടൽക്കാടിൻ്റെ ഒക്കെ ഒരു സ്റ്റൈലിൽ. അപ്പോൾ വരുന്ന ആളുകൾക്കൊക്കെ ഇവിടെ തീർച്ചയായിട്ടും നല്ലൊരു സെൽഫിയും എടുത്ത് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരിക. ഇവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും അനുഭവിച്ചറിയേണ്ട ഒരു കാര്യങ്ങളാണ്. കാരണം ഇവിടെ ഇവർ തരുന്ന ഫെസിലിറ്റീസൊക്കെ വളരെ നല്ല ഫെസിലിറ്റീസാണ്. ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ എല്ലാവർക്കും വന്ന് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഇവരുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ. അപ്പോൾ ഇതിൽ നമ്മൾ ഇവരെ നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഇതിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.